ഇനി നമുക്ക് മനോഹരമായൊരു ദൃശ്യവിസ്മയം കണ്ടുവരാം. കോട്ടയം മലരിക്കലിൽ നിന്നാണ് ഈ വിശേഷം വരുന്നത്. പതിവ് തെറ്റാതെ ഇത്തവണയും ആമ്പൽ പൂക്കൾ വിരിഞ്ഞിരിക്കുകയാണ് മലരിക്കലിലെ പാടങ്ങളിൽ. മുൻകൊല്ലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. മലരിക്കൽ ആമ്പൽ ഫെസ്റ്റിനും ഇതോടെ തുടക്കമാകുന്നു. കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായ മലരിക്കലിലാണ് ആമ്പൽ വസന്തം വീണ്ടും വിരിഞ്ഞിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ആമ്പൽ വസന്തം കാണാൻ ഇവിടേക്ക് എത്തുന്നത്. നോക്കത്താ ദൂരം നീണ്ടുകിടക്കുന്ന പാടശേഖരങ്ങളിൽ വിടർന്നു നിൽക്കുന്ന ആമ്പൽ പൂക്കൾ ഇവിടെ എത്തുന്ന ഏതൊരു വ്യക്തിയുടെയും മനം കവരുന്ന കാഴ്ച തന്നെയാണ് അത്. പിങ്ക് വസന്തം എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ആമ്പൽ വസന്തത്തിന് ഇത്തവണ ചന്തമൽപ്പം കൂടുതലാണ്. ഒന്നും രണ്ടുമല്ല, 2500 ഏക്കറിന് മുകളിൽ വരുന്ന പാടശേഖരങ്ങളിലാണ് ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. നല്ലതാണ്. ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഈരാറ്റുപേട്ട വീട് കളർഫുൾ ആണ്. നമ്മൾ പൂന്ന് പിന്നെ ഇവിടെ കൊടുക്കാനുണ്ട്. ഇങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കാം. ഇഷ്ടപ്പെട്ടു. വള്ളത്തിൽ ആമ്പൽ പാടങ്ങൾക്ക് നടുവിലൂടെയുള്ള യാത്ര തന്നെയാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ പ്രിയം. പൂക്കൾ വാങ്ങാനും ചിത്രങ്ങൾ എടുക്കാനും വലിയ തിരക്കാണ്. ഭംഗി നല്ല ഭംഗിയായിരുന്നു. ഈ ഭംഗിയാണ് ഈ കയ്യിൽ കാണുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ടൂറിസമായിട്ട് വന്ന വരുമാന മാർഗ്ഗം ഇപ്പം ഇവിടെ ആർക്കും വലിയ തൊഴിലൊന്നുള്ള സമയമല്ലായിരുന്നു. ഇത് വന്നതോടുകൂടി എല്ലാവർക്കും തൊഴിലായി. ജില്ലാ കളക്ടർ ജോൺ ബി സാമുവലാണ് ഇത്തവണത്തെ ആമ്പൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. ഇത് നമ്മുടെ ടൂറിസം ഭൂപടത്തിൽ ഇടപിടിക്കുന്നതോടൊപ്പം വിദേശികളായിട്ടുള്ള ധാരാളം ടൂറിസ്റ്റുകൾ വരികയും ഇതിനിയും ബൃഹത്തായി മാറുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയ സൗകര്യങ്ങളാണ് ഇത്തവണയും വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രാദേശിക ടൂറിസം വികസനത്തിന്റെ ഉത്തമ മാതൃകയാവുകയാണ് മലരിക്കൽ ആമ്പൽ ഫെസ്റ്റ്. ജലാശയങ്ങളിൽ നിലനിൽക്കുന്ന വള്ളങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കണം. വള്ളം ഉണ്ടെങ്കിൽ തോടുകളും പുഴകളും വൃത്തിയായി കിടക്കും. അതാണ് ഈ പദ്ധതിയുടെ സന്ദേശം. ഇനിയുള്ള 2 മാസക്കാലം ഈ ആമ്പൽ വസന്തം ഇവിടെ ഉണ്ടാകും. മലരിക്കൽ എന്ന കൊച്ചു ഗ്രാമത്തെ അങ്ങനെ രാജ്യാന്തര ശ്രദ്ധയിലേക്ക് എത്തിക്കുകയാണ് ഈ ആമ്പൽ വസന്തം. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂറിനൊപ്പം ടോബി ജോൺസൺ, 24.